അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ഹിന്ദിയിൽ ഒരു അടിപൊളി ട്രെയിലർ വന്നിരിക്കുകയാണ് പത്താൻ. അതിന്റെ പാട്ട് ബേഷറം റംഗ് ഇറങ്ങിയപ്പോ തന്നെ ഒരുപാട് കോൺട്രവേഴ്സി, അടിപിടി, തെറിവിളി ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതെ, ടീസർ ഇറങ്ങി. പിന്നെ അതിനുശേഷം എല്ലാവരും അതിന്റെ ട്രെയിലറിന് വേണ്ടി, വൻ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇത്ര നാള്. അങ്ങനെ ഇന്ന് ഷാറുഖ് ഖാൻ, ദീപിക കൂടെയുള്ള ആ ട്രെയിലർ ഇറങ്ങിയിരിക്കുകയാണ്. അറ്റ് ലാസ്റ്റ് മലയാളം സിനിമ കുറെ നാളായിട്ട് നല്ല സിനിമകൾ ഇറക്കിക്കൊണ്ടിരുന്നപ്പോഴും ഹിന്ദി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെ, ബോളിവുഡിൽ ഒരു നല്ല മൂവി കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കുറെ നാളായി, അല്ലെങ്കിൽ അത്യാവശ്യം ഫേമസ് അല്ലാത്ത ഒന്ന് രണ്ട് നല്ല മൂവീസ് ഉണ്ടെന്നല്ലാണ്ട് നല്ല ആക്ടേഴ്സിന്റെ ഒന്നും ഒരു നല്ല മൂവിയില്ല. അപ്പൊ പത്താനു വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാനൊരു ഷാറുഖ് ഖാൻ ഫാനും കൂടെ ആയതുകൊണ്ട് അത് കാണാം. ഷാറുഖ് ഖാൻ ദീപിക ഉള്ള കോമ്പിനേഷൻ പണ്ട് ഓം ശാന്തി ഓമിൽ വന്നു, അതിനുശേഷം ഇത് ഇത്രയും കുറെ നാളായി, 15-18 വർഷത്തോളം ആയി. അവരുടെ എല്ലാ കോമ്പിനേഷൻസും ജനറലി നല്ലതായിരിക്കും, നമുക്ക് നോക്കാം. അപ്പൊ അതിന്റെ ട്രെയിലറിലേക്ക് പോവാം. സോ മൂവി സീരീസ് ആൻഡ് ചിപ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് വെൽക്കം. ഇത്രയും പ്രായമായിട്ട് നല്ല സ്റ്റൺസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. വന്നല്ലോ ദീപിക, വേറെ ലുക്ക്. ദീപിക്കയും സ്റ്റണ്ട് ഫുള്ള് ആക്ഷൻ. ഞാൻ ചോദിച്ചത് വെറുതെ ഉള്ളതാണ്, പക്ഷെ അല്ല, അവർക്ക് നല്ല റോൾ ഉണ്ടെന്ന് തോന്നുന്നു. മിഷൻ ഇംപോസിബിൾ അങ്ങനെ എല്ലാം കുറെ എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുണ്ട്. മിഷൻ ഇംപോസിബിൾ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് അങ്ങനെ എന്തൊക്കെയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ജെയിംസ് ബോണ്ടിന്റെ ജാൻ തന്നെ ഇറങ്ങുന്നുണ്ട്. കൊറേ സിനിമകളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മിഷൻ ഇംപോസിബിൾ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്, ജെയിംസ് ബോണ്ടിന്റെ അങ്ങനെ എന്തൊക്കെയൊക്കെ കൊറേ ഹിന്ദി സിനിമയുടെ ലെവലിൽ വെച്ച് നോക്കുമ്പോൾ നല്ലതായിട്ട് കണ്ടിട്ട് കൊള്ളാം. ആക്ഷൻ മൂവിയാണ് ബേസിക്കലി. പിന്നെ ദീപിക്കൊക്കെ കുറെ അത്യാവശ്യം റോളും ഉണ്ട്. ആൻഡ് ജോൺ എബ്രഹാം ആണെങ്കിൽ കുറെ നാളിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. പണ്ടത്തെ അതേപോലെ നല്ല സ്മാർട്ട് ആയിട്ടുണ്ട് കാണാൻ. ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്ട് പോലെയാണ് കൂടുതലും തോന്നുന്നത്. അപ്പൊ മൊത്തത്തിലൊരു രസം പെണ്ണുങ്ങൾക്ക് ഷാറുഖ് ഖാനും ജോൺ എബ്രഹാമിനെ കാണാൻ നിൽക്കുകയാണെങ്കിൽ സന്തോഷിക്കാം. ദീപിക്കനെ കാണാനായിട്ട് പോവുമായിരിക്കും. അതിന്റെ കൂടെ പക്ഷെ എനിക്ക് VFX വലിയൊരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. എവിടെയൊക്കെയോ എന്തോ കൊറേയൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അത് നമ്മൾ പ്രോബ്ലി ഹിന്ദി സിനിമയൊന്നും ആദ്യം കാണാത്തോണ്ട് നമുക്ക് തോന്നായിരിക്കും. ഇല്ല, ബ്രഹ്മാസ്ത്രയിലൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അത് വെച്ച് നോക്കുമ്പോൾ ആൾക്കാരുടെ എക്സ്പ്രഷൻസ് ഇല്ല. ഇപ്പൊ ദീപിക്കയെ കണ്ട കൂടുതൽ ഇംഗ്ലീഷ് സിനിമ ടച്ച് കൊടുക്കാൻ. അതെ, ഹോളിവുഡിലെ നിന്നുള്ള എക്സ്പ്രഷൻസ്, മറ്റേ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ പെണ്ണും അതുപോലെ ജെയിംസ് ബോണ്ടിലെ പെണ്ണുങ്ങളൊക്കെ ഹീറോയിൻസ് ഒക്കെ പോകുന്ന ആ ഒരു രീതിയിലാണ് ഇവര് ആക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ ഫൈറ്റ് ഒക്കെ ആണെങ്കിലും
അത്യാവശ്യം നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അയാൾക്കാണെങ്കിൽ ഒരു ഡോൺ ലുക്കും ഉണ്ട്. ഷാറുഖ് ഖാൻ ഡോണിൽ നമ്മൾ എങ്ങനെ കണ്ടു, അതുപോലെ കുറച്ച് മുടിയൊക്കെ വളർത്തി ഒരു അടിപൊളി ലുക്കില്. പക്ഷെ ഇതില് ജോൺ അബ്രഹാമിന്റെ ഒരു ഇതില് എനിക്ക് കണ്ടപ്പോ തോന്നിയാണ് വരച്ചു വെച്ചതുപോലെ കുറച്ച് സീനുകൾ തോന്നുന്നുണ്ട്. അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. ഷാറുഖ് ഖാനിലും വരച്ചു വെച്ചിട്ടുണ്ടാവും, ആ സോങ്ങിൽ ഞങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പൊ അതെന്തായാലും കാണാം, അത് പോട്ടെ, അതൊരു പ്രശ്നമാണോ. പക്ഷെ എന്തായാലും ബോളിവുഡിന് കുറച്ച് പ്രതീക്ഷയുള്ള ഒരു ട്രെയിലർ ആയിട്ട് തോന്നുന്നുണ്ട്. ജാനുവരിയിൽ തന്നെ, അതെ, ജാനുവരിയിൽ തന്നെ ഇത് റിലീസ് ചെയ്യാനുള്ള പരിപാടി ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ 2023 ആദ്യം തന്നെ ബോക്സ് ഓഫീസ് പിടിച്ചെടുക്കാനുള്ള ഒരു ട്രയൽ ആണ്. പക്ഷേ ഇതുണ്ട് മേ ബി തിയേറ്റർ വാച്ച് ആണെന്ന് തോന്നുന്നു. അതെ അതെ, സ്റ്റണ്ട് എഫക്ട്സ് ഒക്കെ നമുക്ക് വീട്ടിലിരുന്നാണ്ട് ഒരു ഫീൽ കിട്ടില്ല. ഇല്ല സ്റ്റൺസും അതിന്റെ വി എഫ് എക്സ് കണ്ടിട്ട് ശരിക്കും ട്രെയിലർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. എനിക്കൊന്ന് ഇൻട്രോയും നല്ല രീതിയിൽ, ഭയങ്കര ഒരു മാസ് രീതിയിലൊക്കെയാണ് ഷാറുഖ് ഖാന്റെ ഇൻട്രോ, ദീപികയുടെ ഇൻട്രോയും അതുപോലെയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതെല്ലാവരുടെ ഉണ്ടാവും തോന്നുന്നു. പിന്നെ യശ്രാജ് ഫിലിംസ് ആണല്ലോ നല്ലോണം കാശ് മുടക്കിയിട്ടുണ്ട് മൂവിക്ക്, അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിട്ട് അതിലൊക്കെ വേണ്ടേ. അതെ, രണ്ട് സോങ്ങ് ബിഗ് സ്ക്രീനിൽ കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡാൻസും ഡ്രസ്സിങ്ങും അപ്പിയറൻസും. അപ്പൊ വീണ്ടും വരും അടുത്ത സെറ്റ് കോൺട്രവേഴ്സി, ഇടി പിടി, തല്ല്, തിയേറ്റർ വലിച്ചുവാരി, കീറല്, അങ്ങനെ പലതും ഉണ്ടാവേണ്ടതാണ്. സോ അതിന്റെ സിനിമ വരുമ്പം കാണാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അടുത്ത സീരീസ് ഓഫ് മൂവി സീരീസ് ആൻഡ് ചിപ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ടിൽ ദെൻ ബൈ. Thank you.